നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഥ ആസ്വദിക്കാനായി എത്തിയ എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ സ്വന്തം ഷിലിൻ പൊയ്യാറ. ഈ ആഴ്ച ഞാൻ അവതരിപ്പിക്കുന്ന കഥ ഗതിമേരാനയിലെ തണുത്ത രാത്രികൾ. ഈ കഥ എഴുതിയത് രാജിരാഘവൻ. രാജിരാഘവൻ കാസർഗോഡ് സ്വദേശിനിയാണ്. നല്ലെഴുത്തടക്കമുള്ള ഒരുപാട് ആനുകാലികങ്ങളിൽ സ്ഥിരമായി എഴുതുന്ന വ്യക്തിത്വമാണ്. എഴുത്തിനെയും വായനയെയും വളരെയധികം സ്നേഹിക്കുന്ന രാജിയുടെ ഗത്തിമേരാനയിലെ തണുത്ത രാത്രികൾ, അവതരിപ്പിക്കുന്നത് ഷിലിൻ പൊയ്യാറ. ഡോക്ടർ ഡാനിയൽ ഡിസൂസ ചിന്താമഗ്നനായി മുറിയിൽ നടന്നുകൊണ്ടേയിരുന്നു. ജനലിലൂടെ ഇടയ്ക്കുന്ന മുന്നിലെ വലിയ ആശുപത്രി കെട്ടിടത്തിലേക്ക് നോക്കി. തൊട്ടടുത്ത് മോർച്ചറി ബോർഡിൽ കണ്ണുടക്കി നിന്നു. പിന്നെ ഇന്നലെ കീറി മുറിച്ച് തുന്നിക്കെട്ടിയ ഗ്ലോറിയ ഗോമസിന്റെ നിശ്ചലമായ ശരീരം ഓർമ്മയിൽ തെളിഞ്ഞു. ആ ഓർമ്മയിൽ അയാൾ വീണ്ടും ഞെട്ടി. കൃത്യമായി പറഞ്ഞാൽ 18 വർഷം മുമ്പ് ഗതിമരാനയിൽ വെച്ച് വേർപിരിഞ്ഞു പോയതിനു ശേഷമുള്ള അവസാനത്തെയും ആദ്യത്തെയും കൂടിക്കാഴ്ചയായിരുന്നു അത്. പക്ഷേ ഗ്ലോറിയ ഈ അവസാന നിമിഷത്തിൽ ഇവിടെ എത്തിച്ചേർന്നത് വിധിയുടെ വിളയാട്ടമായിരുന്നിരിക്കാം. കാമുകനോടൊപ്പം പാർക്കിലും ബീച്ചിലും കറങ്ങി ഒടുവിൽ വിവാഹമോചനം നേടി സ്വാതന്ത്ര്യത്തിന്റെ പടവുകൾ ഓടിക്കയറിയവൾ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കിയില്ല. ഭർത്താവിന്റെ ഡോക്ടർ ഉദ്യോഗം, തിരക്കുകൾ ഒന്നും തന്നെ അവൾ അറിഞ്ഞിരുന്നില്ല. ക്ലബ്ബുകളിൽ മദ്യലഹരിയിൽ ആൺപെൺ ഭേദമില്ലാതെ പാതിരാത്രി വരെ ആഘോഷിച്ചു നടക്കാൻ ഭർത്താവിനെ കിട്ടാത്തതിന്റെ അമർഷം കുത്തുവാക്കുകളായി പലപ്പോഴും വീടിന്റെ അകത്തളങ്ങളിൽ കേട്ടു. കണ്ടില്ലെന്ന് നടിച്ചു, ക്ഷമിച്ചു, പക്ഷേ അവൾക്ക് വാശിയായിരുന്നു. പിന്നീടെല്ലാം ഒത്തിണങ്ങിയ യാദവചന്ദ്രയുടെ കയ്യും പിടിച്ചുകൊണ്ട് അവൾ നടന്നു പോകുമ്പോൾ കണ്ണിൽ നിന്നൊഴുകിയത് കണ്ണുനീരായിരുന്നില്ല, രക്തമായിരുന്നു. പ്രാണനേക്കാൾ സ്നേഹിച്ച ഭാര്യയെ കാമുകന് വിട്ടുകൊടുത്ത ആണത്തമില്ലാത്തവൻ, അതായിരുന്നു പലരുടെയും കാഴ്ചപ്പാടിൽ. പിന്നീട് ഒരു ഒളിച്ചോട്ടമായിരുന്നു. പരിചയക്കാരില്ലാത്ത, ആരും തിരിച്ചറിയാനില്ലാത്ത ഈ നാട്ടിലേക്ക്. കൊച്ചു കുന്നിൻ മുകളിലെ ആ വലിയ ആശുപത്രി കെട്ടിടവും ഇരുനില വീട്ടിലെ താമസവും എത്ര മനോഹരമാണ്! മൽഹാർ താഴ്വരയിലെ ഏക ആശുപത്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. തികച്ചും സാധാരണക്കാരായ നിഷ്കളങ്കരായ ജനങ്ങളാണിവിടെ. ആഡംബരമില്ലാത്ത ഒരു കൊച്ചു ഗ്രാമം. വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു ചെറിയ ആശുപത്രിയായിരുന്നു. വിൻസെന്റ് മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഇപ്പോൾ നടത്തിക്കൊണ്ടുപോകുന്നത് ഏകമകൾ ടെസിയാണ്. 50 പ്രായമുള്ള ടെസി വിവാഹം കഴിച്ചിട്ടില്ല. എല്ലാ വേദനകളിൽ നിന്നും ഒളിച്ചോടി ഇവിടെ എത്തി. ആരോടും പരാതിയും പരിഭവവും ഇല്ലായിരുന്നു. ഇന്നിവിടെ വന്നിട്ട് ആദ്യമായി അഗാധമായ ദുഃഖത്തിന്റെ പിടിയിൽ അമർന്ന രാത്രികൾ. സ്വന്തം ഭാര്യയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്ന ഹതഭാഗ്യനായ ഭർത്താവ്, അതെ, അതായിരുന്നു ഡാനിയൽ. ഒന്നുറക്കെ കരയണമെന്ന് തോന്നി, പക്ഷേ മനസ്സ് മരവിച്ചു പോയിരിക്കുന്നു. വീണ്ടും മനസ്സ് സംഘർഷത്തിന്റെ വേലിയേറ്റത്തിൽപ്പെട്ട് പിടഞ്ഞുകൊണ്ടേയിരുന്നു. ഒരുപക്ഷെ എന്നെങ്കിലും ഒരു ദിവസം തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ ഹൃദയത്തിൽ പതിഞ്ഞുപോയിരുന്നു. ആ പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുന്നു. ഈ തിരിച്ചറിവ് എത്രമാത്രം വേദനാജനകമാണ്! ഓരോ നിമിഷവും മുറിയിലെ നിശബ്ദതയിലേക്ക് തണുപ്പ് പടരുന്നു. ഗതിമരാനയിൽ അതേ തണുപ്പ് മുറിയിൽ നിറഞ്ഞു നിൽക്കുന്നു. എവിടെ നിന്നും ഒരു രാക്പക്ഷി നിർത്താതെ കരയുന്നു. ചുവരിലെ ഈശോയുടെ ചിത്രത്തിൽ മിഴികളൂന്നി, പിന്നെ കുരിശുമല കയ്യിൽ വെച്ച് പ്രാർത്ഥന തുടങ്ങി. മനസ്സിനെ ശാന്തമാക്കാൻ പ്രാർത്ഥനയേക്കാൾ മറ്റൊന്നുണ്ട്. നേരം, ഏറെ നേരം മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. പിന്നെ സാവധാനം എഴുന്നേറ്റു. കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. താൻ കരയുകയായിരുന്നു എന്നപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത്. ആ രാത്രിയും എങ്ങനെയോ കഴിഞ്ഞുപോയി. പ്രഭാതത്തിൽ വന്ന പത്രത്തിൽ ഗ്ലോറിയുടെ ചിത്രം, പിന്നെ മരണത്തിന്റെ വിശദമായ കുറിപ്പ്. യുവതി ആത്മഹത്യ ചെയ്തു എന്നെഴുതിയിരിക്കുന്നു. ആ വരികൾ വീണ്ടും വീണ്ടും വായിച്ചു. പക്ഷേ അതൊരു കൊലപാതകമായിരുന്നു. കൊലപാതകത്തിന്റെ തെളിവുകൾ ശരീരത്തിൽ ഉണ്ടായിരുന്നു. മുറിവുകൾ, ചതവുകൾ. പക്ഷേ ഉന്നതങ്ങളിൽ ചില ഇടപെടലുകൾ ഉള്ളതുകൊണ്ട് അങ്ങനെ കൊലപാതകം ആത്മഹത്യയായി. യാദവ് ചന്ദ്രയാണ് ഇതിനു പിന്നിലെന്ന് ഉറപ്പായിരുന്നു. റിപ്പോർട്ട് ആത്മഹത്യയാക്കി മാറ്റി. പിന്നെ തെറ്റും ശരിയും ചികഞ്ഞെടുക്കാൻ എന്തുകൊണ്ടോ കഴിഞ്ഞില്ല. ആത്മാർത്ഥമായ സ്നേഹത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആട്ടിൻ തോലിട്ട ചെന്നായിയുടെ കയ്യും പിടിച്ചു പോയ മാൻകുട്ടി, അതായിരുന്നു അവൾ. കാലങ്ങൾക്കിപ്പുറവും അവൾ നെഞ്ചിൽ നീറുന്ന വേദനയാണ്. ഒരുപക്ഷെ അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഇല്ലായിരുന്നുവെങ്കിൽ ഇത്രയും വേദന ഉണ്ടാകില്ലായിരുന്നു. മരിച്ചു മരവിച്ച് കിടന്ന ആ മൃതദേഹത്തോട് സഹതാപമായിരുന്നു. തീയിലേക്ക് ഓടി അടുത്ത ഗ്യാൻ പാറ്റ മൽഹാർ താഴ്വരയിലെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നാണ് അവളെ കിട്ടിയത്. എന്നും സഞ്ചരിച്ച വഴിയിൽ എവിടെയോ വെച്ച് അവൾ കൊല്ലപ്പെട്ടിരിക്കാം. ജീവിതത്തിന്റെ ഏതോ നിമിഷത്തിൽ വേർപിരിഞ്ഞു പോയവർ. യാദൃച്ഛികമായി തമ്മിൽ കാണുമ്പോൾ ഒരാൾ ജീവനോടെയും മറ്റേയാൾ മരിച്ചു കിടക്കുകയും ചെയ്യുന്നത് എന്തൊരു ദുരവസ്ഥയാണ്! ഓർമ്മകൾക്ക് മേൽ കടിഞ്ഞാനിട്ടതോ
നിർത്താതെയുള്ള ഫോൺ ശബ്ദമാണ്. മറുവശത്തു നിന്നും നേഴ്സ് സുജയുടെ പരിഭ്രമം കലർന്ന ശബ്ദം. ഡോക്ടർ, ഒരു ആക്സിഡന്റ് കേസ്, ഒന്ന് വരാമോ? ഫോൺ വെച്ച് അവിടെ എത്തുമ്പോൾ സീനിയർ ജൂനിയർ ഡോക്ടർമാരും നഴ്സുമാരും തിരക്കിലായിരുന്നു. നാലുപേരുണ്ടായിരുന്നു. മൂന്ന് പേർ മരിച്ചു, ഒരാൾക്ക് നേരിയ ജീവനുണ്ട്. മൂന്ന് മൃതദേഹം മറച്ചു നിൽക്കുന്ന വെള്ളത്തുണി മാറ്റി നോക്കി. കാഴ്ചയിൽ തന്നെ ഗുണ്ടകളെ പോലെ തോന്നുന്നവർ ഐ സി യു റൂമിൽ കയറി ബെഡിൽ ജീവനും മരണത്തിനുമിടയിൽ കിടക്കുന്ന ആളിനെ കണ്ടു. വർഷങ്ങൾക്ക് മുമ്പ് കണ്ടു മറന്ന മുഖം. യാദവചന്ദ്ര, അതെ, അവൻ തന്നെ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുത്ത അവനോട് പെട്ടെന്ന് എന്തോ മനസ്സലിവ് തോന്നി. ഡോക്ടറിന് പേഷ്യന്റാണ് മുഖ്യം, ഒരിക്കലും ശത്രുവായി കാണാൻ കഴിയില്ലല്ലോ. കാലത്തിന്റെ പ്രതികാരം കാലം തന്നെ തീർത്തിരിക്കുന്നു. തോറ്റവന് ഒരിക്കലെങ്കിലും ജയിക്കാനുള്ള അവസരം വേണം. ഒരു പെണ്ണിനെ കൊന്ന് കൊക്കയിലേക്ക് തള്ളിയെറിഞ്ഞ നാലു പേർക്കും അതിനുള്ള ശിക്ഷ ദൈവത്തിന്റെ കോടതിയിൽ നിന്നും കിട്ടിയിരിക്കുന്നു. അതും അവളെ അവർ വലിച്ചെറിഞ്ഞ ആ പാറക്കൂട്ടങ്ങൾക്കിടയിൽ തന്നെ അവരും മരിച്ചു കിടന്നത് ദൈവത്തിന്റെ വികൃതിയാകാം. മോർച്ചറിയിലെ തണുത്ത രാത്രികളിൽ മരവിച്ച് കിടന്ന ശരീരങ്ങളുടെ കൂടെ ഗ്ലോറിയും ഉണ്ടായിരുന്നു. ആരാലും തിരിച്ചറിയപ്പെടാതെ, പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ മനസ്സനുവദിക്കാതെ തണുത്ത് മരവിച്ചങ്ങനെ. പ്രിയപ്പെട്ടവരെ, ജീവിതവഴിയിൽ പിരിഞ്ഞവർ വീണ്ടും കണ്ടുമുട്ടുമ്പോൾ ഒരാൾ മരിച്ചു കിടക്കുന്ന അവസ്ഥ മനോഹരമായി എഴുതി പ്രതിഫലിപ്പിച്ച ഗത്തിമെരാനയിലെ തണുത്ത രാത്രികളെന്ന രാജിരാഘവന്റെ ചെറുകഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം ഷിലിൻ പൊയ്യാർ @gmail.com. വാട്സപ്പ് 0096895090690. അടുത്തയാഴ്ച മറ്റൊരു കഥയുമായി എത്തുന്നതുവരെ നിങ്ങളുടെ സ്വന്തം ഷിലിൻ പൊയ്യാർ ഇവിടെ പറയുന്നു. കഥ ആസ്വദിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.